അപ്പോൾ എല്ലാവർക്കും കുറേ നാൾക്ക് ശേഷമുള്ള എൻ്റെ ഒരു അടിപൊളി വ്ലോഗിലേക്ക് സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം വേറൊന്നുമല്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നില്ല. ഈ ഒരു വ്ലോഗ് നമ്മൾ ദുബായിൽ പോയപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ദുബായ് മോളിൻ്റെ രസകരമായ കാഴ്ചകളിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മൾ ഫൈനലി ദുബായ് മോളിലെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. ദുബായ് മോളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒന്ന് കണ്ടു നിൽക്കാൻ തോന്നിയ ഒന്നാണ് ഐസ് സ്ലൈഡിങ്. പിള്ളേരും വലിയവരും ഒക്കെ ഇങ്ങനെ പോകുന്നതാണ്, നല്ല രസമാണല്ലേ. അങ്ങനെ നമ്മൾ ഫൈനലി ബുർജ് ഖലീഫയുടെ അടുത്തേക്ക് എത്തി. നമ്മുടെ മെയിൻ ഐറ്റം അതാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു 6:30 ആയപ്പോഴേക്കും ദുബായ് മോളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള വാട്ടർ ഫൗണ്ടൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം.
നല്ല അടിപൊളി ഒരു വാട്ടർ ഫൗണ്ടൻ ഷോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ദുബായ് മോളിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ ഇരിക്കുന്നത് കണ്ടത്. നല്ല ഭംഗിയുണ്ടല്ലേ ദുബായ് മോള് അവർ ഈ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയതുകൊണ്ട് തന്നെ ദുബായ് മോളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദുബായ് മോള് കാണാനും ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ടും വീഡിയോഗ്രാഫിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ദുബായ് മോളിൽ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചത്. അങ്ങനെ നമ്മൾ ദുബായ് മോളൊക്കെ ഒന്ന് കറങ്ങി നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ എൻ്റെ വീഡിയോയിൽ നിന്ന് ദുബായ് മോളും വാട്ടർ ഫൗണ്ടൻ ഷോയും ഒക്കെ കണ്ടു. എല്ലാവരും ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.